കേരളം ആരോഗ്യ രംഗത്ത് നമ്പർ 1 ആണ്. കാരണം ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, ജനങ്ങൾക്ക് നല്ല ഭക്ഷണം എത്തിക്കാൻ ഭക്ഷ്യവകുപ്പ് എന്നൊരു വകുപ്പ് തന്നെ കേരളത്തിലുണ്ട്. പക്ഷേ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഇറക്കുമതി ചെയ്യുന്ന സംസ്ഥാനമായ കേരളത്തിൽ സർവ്വതിലും മായമാണ്. എന്നാൽ സാധാരണക്കാരൻ്റെ നികുതി പണം ശമ്പളമായി വാങ്ങുന്ന ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി മാത്രം ഇടയ്ക്കിടെ ചില റെയ്ഡുകളും മറ്റും നടത്തുന്നത് പതിവാണ്. പല ഉൽപ്പന്നങ്ങളും റെയ്ഡിൽ പിടിച്ചെടുക്കുകയും ചെയ്യും, ഇവയൊക്കെ കുറച്ചു കാലത്തേക്ക് നിരോധിക്കുകയും ചെയ്യും. ഒന്നും പക്ഷേ പുറത്തു വരില്ല, എല്ലാം പ്രമുഖ ബ്രാൻഡായിരിക്കും. സെലിബ്രിറ്റികളെ കൊണ്ട് പരസ്യവും ചെയ്യും ഇത്തരത്തിലുള്ള പ്രമുഖ ബ്രാൻഡുകൾ. സംസ്ഥാനത്ത് ഇപ്പോൾ പ്രചാരത്തിലുള്ള പല കറുപ്പ് പൗഡറുകളിലും കുടിവെള്ള പാക്കറ്റുകളിലുമൊക്കെ വിഷമയമായ രാസവസ്തുക്കളാണുള്ളത്. ഇത് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യം തന്നെയാണ്. കരളിനും നാഡീവ്യൂഹത്തിനും ഒക്കെ തകരാറും ക്യാൻസർ പോലും ഉണ്ടാക്കുന്നത്രയും മാരകമായ രാസവസ്തുക്കൾ. ഇനി ഏതൊക്കെയാണ് ആ പ്രമുഖ ബ്രാൻഡുകൾ? ബ്രാഹ്മിൻസ്, നിറവറ, കിച്ചൺ ട്രഷേഴ്സ്, ഈസ്റ്റേൺ, വിൻകോ, സാറാസ്, പവിടം, ആച്ചി, മേളം, ഡബിൾ ഹോഴ്സ് തുടങ്ങിയ എല്ലാ പ്രമുഖ ബ്രാൻഡുകളിലും രാസവസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട് നമ്മുടെ ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ. ഒന്നും രണ്ടുമല്ല, പലവട്ടം, പല പ്രാവശ്യം. നല്ലത് വിളമ്പാൻ നല്ല വാശി തുടങ്ങിയ പഞ്ച് ഡയലോഗുകൾ നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിനെ കൊണ്ടുവരെ പറയിപ്പിച്ചു പല പ്രമുഖ ബ്രാൻഡുകളും. നമ്മുടെ ഈ ലേഡി സൂപ്പർ സ്റ്റാർ പറയുന്നത് കേട്ടിട്ട് ചിക്കൻ മസാലയും മുളക് പൊടിയും ഒക്കെ വാങ്ങി സ്ഥിരമായി കഴിക്കുന്നവർ ക്യാൻസർ ഉറപ്പായിട്ടുണ്ടാകും അവർക്കൊക്കെ. അതുകൊണ്ട് കണ്ണും പൂട്ടി ഇവയൊക്കെ വിശ്വസിച്ച് വാങ്ങി കഴിക്കുന്നതിന് മുമ്പ് ആലോചിക്കുക പലവട്ടം. കേരളത്തിലെ പല ബ്രാൻഡ് കറി പൗഡറുകളും മായം കലർന്നതാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അപ്പോൾ നമ്മുടെ ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പേരിന് മാത്രം പരിശോധനയിൽ ഏർപ്പെടുകയാണ് പതിവ്. ഇവയുടെ പരിശോധനയിൽ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കരളിനും നാഡീവ്യൂഹത്തിനും തകരാറും ക്യാൻസർ പോലും ഉണ്ടാക്കുന്നവയാണ് പലതും. കേരളത്തിൽ നിൽക്കുന്ന ബ്രാഹ്മിൻസ്, അജ്മി, ഈസ്റ്റേൺ, കിച്ചൺ ട്രഷേഴ്സ്, നിറവറ, സാറാസ്, ഡെവൺ, മേളം തുടങ്ങി 82 പ്രമുഖ കമ്പനികളുടെ മുളകുപൊടി ചുമപ്പിക്കുന്നത്, തുണികൾക്ക് നിറം നൽകുന്ന സുഡാൻ, കീടനാശിനി, എത്തിയോൺ തുടങ്ങിയവയൊക്കെ ചേർന്നുകൊണ്ടാണ്. ക്ലോർപൈറിഫോസ്, എഥൈൽ, ബിഫെൻത്രിൻ, പ്രൊഫനോഫോസ്, എത്തിയോൺ, ഫെൻബ്രോ പാത്രിൻ, എറ്റേഫെൻ പ്രോസ്, പെൻഡി മെത്താലിൻ, ടെബുക്കാണാസോൾ, ക്ലോത്തിയാനിഥിൻ, ഇമാമെക്ടിൻ, ബെൻസോയറ്റ്, പ്രോപാമോകാദ്, ട്രസിക്ലാസോൾ തുടങ്ങിയ രാസവസ്തുക്കളാണ് വിവിധ പ്രമുഖ കമ്പനികളുടെ കറി പൗഡറുകളിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്രയധികം നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടും പലപ്പോഴും ഇവരുടെയൊക്കെ എതിരെയുള്ള നടപടി പിഴയിൽ മാത്രം ഒതുങ്ങുകയാണ് പതിവ്. വൻ തുക പിഴയിട്ടിട്ടും ഇതേ നിയമലംഘനം കമ്പനികൾ തുടരുന്നത് എന്തുകൊണ്ടാണ്? പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന തത്വം തന്നെയാണ്. പലപ്പോഴും ഇത്തരം പ്രമുഖ കമ്പനികളുടെ പരിശോധനാ റിപ്പോർട്ടുകൾ പലപ്പോഴും പുറം ലോകം അറിയുക പോലുമില്ല. കേരളത്തിലെ മുൻനിര മാധ്യമങ്ങളിൽ കൂടി ആർക്കും, നിങ്ങൾക്കാർക്കും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഒന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും അറിയാൻ കഴിയില്ല. കാരണം അവർക്ക് ഇതുപോലുള്ള പ്രമുഖ കമ്പനികൾ നൽകുന്ന കോടികളാണ് ജനങ്ങളുടെ ആരോഗ്യത്തെക്കാൾ പ്രധാനം. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ബ്രാഹ്മിൻസ് എന്ന പേരിൽ 2 കമ്പനികളാണ് ഇപ്പോൾ കറി പൗഡറുകൾ പുറത്തിറക്കുന്നത്. ഒന്ന്, വർഷങ്ങളായുള്ള പ്രവർത്തനം കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ഒറിജിനൽ ബ്രാഹ്മിൻസ്. മറ്റൊന്ന്, ഒരു പ്രമുഖ മുസ്ലിം സംരംഭകന്റെ കമ്പനി ബ്രാഹ്മിൻസ് എന്ന് പറഞ്ഞ് ബ്രാൻഡ് ചെയ്ത് ഈ പ്രോഡക്റ്റ് ഇപ്പോൾ വെളിയിലിറക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ബ്രാഹ്മിൻസ് കമ്പനി ഈ ഡ്യൂപ്ലിക്കേറ്റ് ബ്രാഹ്മിൻസിനെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ നിയമത്തിന്റെ നൂലാമാലകളും മറ്റും കാരണം കോടീശ്വരനായ മുസ്ലിം വ്യാപാരിയുടെ പണസ്വാധീനത്താൽ പിടിച്ചു നിൽക്കാൻ പോലും ആകാതെ, ഒന്ന് തർക്കിക്കാൻ പോലും പറ്റാതെ ഒറിജിനൽ ബ്രാഹ്മിൻസ് കറി പൗഡർ നിർമ്മാതാക്കൾ പിൻവാങ്ങുകയും ചെയ്തു. അങ്ങനെ ഈ ജിഹാദി കറി പൗഡർ ബ്രാഹ്മിൻസ് എന്ന പേരിൽ കറി പൗഡറുകൾ ഇപ്പോൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്.